എല്ലാവർക്കും ലീഫിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മായിത്ര സൈറ്റിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന വർക്കിൻ്റെ ബാക്കി കുറച്ച് വർക്കുകളാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ സ്റ്റോൺ വർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നേരത്തെ ഉണ്ടായിരുന്ന കുറേ ഗ്രാസൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ബഫല്ലോ ഗ്രാസ് നമുക്ക് ഒന്ന് മൂവ് ചെയ്യാനായിട്ടും ഉണ്ട്. ഇതുകൂടാതെ ഇവിടെ കുറേയേറെ ചെടികൾ നമുക്ക് റീപോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൂടെ തന്നെ കുറച്ച് മരങ്ങൾ നമുക്ക് ഇവിടെ നട്ടുപിടിപ്പിക്കണം. പിന്നെ കുറച്ച് ഗ്രോ ബാഗിനകത്ത് പച്ചക്കറി തൈകൾ നട്ടുപിടിപ്പിക്കേണ്ടതുണ്ട്. ഇതുകൂടാതെ പിന്നെ നമ്മൾ സ്ഥിരം ചെയ്യാറുള്ള വർക്കായിട്ടുള്ള പെയിൽ ഗ്രാസും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത്രയും വർക്കാണ് നമുക്ക് ഈ ഒരു സൈറ്റിൽ ചെയ്യാനുള്ളത്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ഈ ഗ്രാസ് ചെയ്തിട്ടുണ്ടല്ലോ സ്റ്റോണിൻ്റെ ഇടയ്ക്ക്, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഫ്രണ്ട് ഭാഗത്ത് കുറേ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ പോയിട്ടുള്ള ഗ്രാസിനെയൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്യണം, വേറെ ഗ്രാസ് വെക്കണം. ഇത് കണ്ടില്ലേ, ഇതൊക്കെ മൊത്തം പോയി നിൽക്കുകയാണ്. ഇതെല്ലാം മാറ്റിയിട്ട് നമ്മൾ കുറച്ച് പുതിയ ഗ്രാസ് വെക്കാൻ പോകണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെച്ചിരിക്കുന്ന ഗ്രാസിനെ എടുത്ത് മാറ്റണം അവിടെ നിന്ന്. അപ്പോൾ ഓൾറെഡി അതൊരു 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് തിക്നെസ്സിൽ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പുതിയ ഗ്രാസ് ഇവിടെ വെക്കാണ്ട് പറ്റുള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ അടുത്ത പരിപാടി. നമുക്ക് ഇതെല്ലാം എടുത്ത് മാറ്റണം ഇവിടെ നിന്ന്. ഏകദേശം ഈ ഒരു ഏരിയ വരെയാണ് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ കാണുന്ന ഈ ഒരു ഏരിയയില്ല, ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ബാക്കി പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ കാണുന്ന ഈ ഓവർ ഗ്രോത്ത് ഉള്ളതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. ഇവിടെ കുറച്ചധികം കള പിടിച്ചിട്ടുണ്ട്, വേറെ പുല്ലൊക്കെ കയറി പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് പൊക്കി മാറ്റണം.
അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, ഇവിടെ ഒരു ഏരിയയിൽ ബഫല്ലോ ഗ്രാസ് കൊണ്ട് ലോൺ ചെയ്തിരിക്കുന്നത് നമ്മൾ ആദ്യം തന്നെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഈ ഒരു ലോണിനെ നമ്മളൊന്ന് മൂവ് ചെയ്യാൻ പോവുകയാണ്. ഫുള്ളായിട്ട് ആ ബഫല്ലോ ഗ്രാസിനെ നമ്മളൊന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അതിന് നമ്മൾ വളമിട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നന്നായിട്ട് നനയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പ്ലാൻസ് റീപോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പല വർക്കുകൾ ഒരേ സമയം നടക്കുന്നത് കൊണ്ട് ഫുള്ളായിട്ടുള്ള വീഡിയോസ് എടുക്കാനൊന്നും ചില സമയത്ത് പറ്റിയിട്ടില്ല. എങ്കിലും പറ്റുന്ന രീതിയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ക്ലിപ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ള പോട്ട്സ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി ഇതിനെ കൊണ്ടുപോയിട്ട് നമ്മൾ പോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ നമ്മളുണ്ടാക്കിയ ലോണിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടി ചെറിയ ബുഷിക്സോറാസ് റെഡ് കളർ വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നടുന്നതും കാണിച്ചു തരാം. ചെടികൾ പോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മരങ്ങളും വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. സപ്പോട്ടയുണ്ട്, പേരയുണ്ട്, ചാമ്പയുടെ 2 ടൈപ്പ് ഉണ്ട്, പിന്നെ ഒരു മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ട്. അങ്ങനെ എല്ലാം നടന്നൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ആദ്യം വെക്കാൻ പോകുന്ന സപ്പോട്ടയാണ് കേട്ടോ. ഈ ഏരിയയിൽ മതിലിനോട് ചേർന്ന് വരുന്ന ഭാഗത്തെ മൊത്തം പുല്ല് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. സ്ട്രൈറ്റ് ലൈൻ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ റോസ് ഇങ്ങനെ വലിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. ഈ പൈപ്പിൻ്റെ അപ്പുറത്തേക്കുള്ള പുല്ല് മൊത്തം കൊത്തിക്കളയാൻ പോകണം. അപ്പോൾ ഈ കാണുന്ന പൈപ്പിന് ഇങ്ങോട്ടുള്ള പുല്ല് നമ്മളൊന്നും ചെയ്യുന്നില്ല, നീറ്റാക്കി ഒന്ന് മൂവ് ചെയ്തിടും. അപ്പോൾ അപ്പുറത്തേക്കുള്ള പുല്ല് മൊത്തം വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു ചാമ്പയും പേരയൊക്കെ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഫുള്ള് മണ്ണാക്കി മാത്രം ഇട്ടിട്ട്.
ഈ ഒരു പ്ലൂമേരിയ പ്ലാന്റ് നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് അവിടെ അടിക്കാൻ പോകണ്ട. അടുത്തതായിട്ട് നമ്മൾ ഗ്രോ ബാഗിൽ കുറച്ച് പച്ചക്കറികൾ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സെയിം സൈറ്റിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് വെക്കാനുള്ള പച്ചക്കറി തൈകളും നമ്മൾ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൈറ്റിൽ ചെന്നിട്ടാണ് അവിടെ വെച്ചിട്ടാണ് പച്ചക്കറി തൈകൾ ഇതിനകത്തേക്ക് നട്ടു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന് ഇറക്കി വെച്ച ഗ്രോ ബാഗാണ് കേട്ടോ. അല്ല, അപ്പോൾ നമ്മൾ തൈകൾ നട്ടിട്ടില്ല. ആ കാണുന്ന മതിലിൻ്റെ സൈഡിൽ കൂടിയുള്ള ഏരിയയിൽ നമ്മൾ ഈ ഇഷ്ടിക കണ്ടില്ലേ, ഒരു 2 ഇഷ്ടിക വീതം വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്കാണ് ഗ്രോ ബാഗ് ഇറക്കി വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഏരിയ നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ എല്ലായിടത്തും അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് തൈ നടുന്നതായിരിക്കും നല്ലത്. തൈക്ക് സേഫ് അതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് അവിടുത്തെ കല്ലുകളൊക്കെ ഒന്ന് എടുത്തിട്ട് കറക്റ്റ് അകലത്തിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം ഗ്രോ ബാഗ് എടുത്ത് വെക്കാനായിട്ട്.
അപ്പോൾ ഇത് കൂടാതെ നമ്മുടെ റെഗുലർ വർക്കായിട്ടുള്ള പേൾ ഗ്രാസ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഗ്രാവൽ ഇട്ടൊരു സ്ഥലമാണ്. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് മണ്ണ് ഇവർ കോട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു മണ്ണ് നമ്മൾ എടുത്ത് മാറ്റിയിട്ട് ഗ്രാവലിനെ തെളിച്ചെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ പുറത്തേക്കാണ് നമ്മൾ പേൾ ഗ്രാസ് നടാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ മാറ്റാനുള്ള ഗ്രാസൊക്കെ മാറ്റി, കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്തു. അതുപോലെ തന്നെ ബഫല്ലോ ഗ്രാസിനെ മൂവ് ചെയ്യാനുള്ളത് നമ്മൾ മൂവ് ചെയ്തു. അതുകൂടാതെ വെജിറ്റബിൾസ് നമ്മൾ ഗ്രോ ബാഗിനകത്ത് നട്ടുവെച്ചു. റീപോർട്ട് ചെയ്യാനുള്ള പ്ലാന്റ്സിനെ നമ്മൾ റീപോർട്ട് ചെയ്തു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ വണ്ടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. വണ്ടിക്കകത്തുണ്ടായിരുന്ന പൊടിയെല്ലാം കളഞ്ഞിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് കുറച്ച് പേൾ ഗ്രാസ് അത്യാവശ്യമായിട്ട് ഇന്ന് തന്നെ കയറ്റിയിട്ടുണ്ട്. അടുത്ത ദിവസം രാവിലെ 6 മണിക്ക് നമുക്ക് അടുത്ത സൈറ്റിലേക്ക് പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് എല്ലാം ലോഡ് ചെയ്ത് വെക്കണം. അപ്പോൾ നേരെ പോയിട്ട് നമുക്ക് കുറച്ച് പേൾ ഗ്രാസ് കയറ്റാം. അടുത്ത വർക്ക് നടക്കാൻ പോകുന്നത് കൊല്ലം പുനലൂരിലാണ് കേട്ടോ. അപ്പോൾ ആ വർക്കിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.